ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പെരി പെരി അൽഫാമിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണും. ഓവണോ ഗ്രില്ലോ ഒന്നും ഇല്ലാണ്ട് തന്നെ ഈ ഒരു പെരി പെരി അൽഫാം നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂണ് ചെറിയ ജീരകം, ഒരു സ്പൂൺ വലിയ ജീരകം, ഉണക്കമുളക്, അതുപോലെ തന്നെ കുരുമുളക്, 2 പട്ട, 2 ഗ്രാമ്പൂ, 2 ഏലക്ക, ഒരു ബേ ലീഫ്, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പെരി പെരി അൽഫാമിന് ഈ ഒരു മസാലക്കൂട്ടാണ് കേട്ടോ അതിന് ആകെ വേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്യണം. സാധാ അൽഫാമിനെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു അൽഫാം കേട്ടോ. നല്ല സ്പൈസിയും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സിമ്പിളാണ്, നമുക്ക് ഒരുപാട് ടൈമൊന്നും ഇതിന് വേണ്ട കേട്ടോ. ഈ ഒരു പാനിലൊന്ന് വെന്ത് വരുന്ന ആ ഒരു ടൈം മാത്രമേ നമുക്ക് കൂടുതലായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ട് വറവായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ല് വരും കേട്ടോ ഇത്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഞാനിവിടെ 3 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാൻ തന്നെയാണ് ഇവിടെ 4 കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വരഞ്ഞു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്കുള്ളൊരു മസാല റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു തക്കാളി, അതുപോലെ തന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. 2 അല്ലി ഇഞ്ചിയും, അതുപോലെ തന്നെ 6 അല്ലി വെളുത്തുള്ളി, അതുപോലെ 1 കപ്പ് പുതിനയില, 1 കപ്പ് മല്ലിയില കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ കണ്ടോ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ചിക്കനിൽ മസാല നന്നായിട്ട് ഒന്ന് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വേറൊരു ബൗളിലേക്ക് ഈ അരവെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ആ പൊടിച്ച് വെച്ചിട്ടുള്ള മസാലപ്പൊടിയാണിത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളിതിലേക്ക് കാശ്മീരി ചില്ലിയാണ് എടുക്കുന്നത്. അപ്പോൾ 2 സ്പൂണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ നമുക്കിതിലേക്ക് വേണ്ടത്. ഒരു ഫുൾ ചെറുനാരങ്ങൻ്റെ നീരെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് തൈരാണ് കേട്ടോ ഞാനിവിടെ ഒരു കയ്യിലാണ് എടുത്തുള്ളത്. നമ്മൾ പുളി ഇല്ലാതെ തൈര് എടുക്കണം. അതുപോലെ തന്നെ 1/2 സ്പൂണ് ഗരം മസാലപ്പൊടി. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ പെരി പെരി അൽഫാമിന് നല്ല റേറ്റാണ് കേട്ടോ. നമ്മൾ വീട്ടിലാകുമ്പോൾ നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. പിന്നെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഗ്രില്ലൊന്നും ആവശ്യമില്ല ഇതിന്. ഇനി ഞാനിതിലേക്ക് ഫുഡ് കളറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് നിർബന്ധമല്ല കേട്ടോ. ഇത് നമ്മൾ ആ ഒരു ചിക്കൻ്റെ ആ ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് നിർബന്ധമല്ല. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് മാത്രമാണ് ഇത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓൾറെഡി നോർമലായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ടൈമിൽ ഈ ഒരു കളർ ഞാൻ ഉപയോഗിക്കലില്ല. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചിക്കനൊക്കെ ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഞാൻ മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളെല്ലാം കൂടെ ഇട്ട് കൊടുക്കരുത്. ഓരോ പീസാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ചിക്കനൊക്കെ വരഞ്ഞെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ വരഞ്ഞെടുത്തതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് മസാല കൈ വെച്ച് തേച്ച് കൊടുക്കണം കേട്ടോ. എങ്കിലാണ് നമുക്കതിലേക്ക് ആ ഒരു ചിക്കനിലേക്ക് ആ ഒരു ഉപ്പും അതുപോലെ തന്നെ ഈ ഒരു മസാലയൊക്കെ നന്നായിട്ട് ഇറങ്ങി കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഫുള്ള് റെഡി ആയിട്ടുണ്ടോ. മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇതൊന്ന് ആ ടൈം ആകുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഒരു സോസ് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പാൻ വെച്ച് അതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 1/2 കപ്പോളം ടൊമാറ്റോ സോസാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. 1 സ്പൂണ് ചെറുനാരങ്ങ നീര്, പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 3/4 സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ ഓയിലും അതുപോലെ തന്നെ സോസും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 4 സ്പൂണോളം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സാധാരണ ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതൊന്ന് പൊടിച്ചെടുത്താൽ മതിയാകും. ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി.
കണ്ടോ, ഈ ഒരു മസാലയാണ് നമ്മുടെ ഈ ഒരു പെരി പെരി അൽഫാമിന് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഈ സോസും അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും കുരുമുളകും എല്ലാം കൂടെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ 2 മണിക്കൂറാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളൂ. 3 മണിക്കൂർ സമയമൊന്നും ഇരിക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും മക്കൾക്ക് വിശന്ന് പറഞ്ഞിട്ട് ഞാൻ 2 മണിക്കൂർ സമയം വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് 2 3 ഒക്കെ മണിക്കൂർ വെക്കാം. നന്നായിട്ടൊന്ന് മസാല നമ്മൾ പിടിച്ച് കിട്ടിയാൽ മതി. അപ്പോൾ ഞാനിവിടെ പാൻ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഇട്ടോ 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ഒരുപാട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇത് സാധാരണ നമ്മൾ മീനൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ നമ്മൾ പൊരിച്ചെടുക്കുന്ന എണ്ണയിൽ നന്നായിട്ട് മുക്കി പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മളൊരു 5 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ ഇട്ടുങ്ങാണ്ട് വേണം ഇത് എടുക്കാൻ കേട്ടോ. എന്നിട്ടൊന്ന് മറിച്ചിട്ടതിന് ശേഷം പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നന്നായിട്ട് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ ചെറിയ ചിക്കൻ ആകുമ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ 3 കിലോത്തിൻ്റെ ചിക്കൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് വലുതായിരുന്നു കേട്ടോ, നല്ല വലുതായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെറിയ ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ അതെടുത്താൽ മതിയാവും. ഈ അൽഫാമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതാണല്ലോ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനൊരു 8-9 മിനിറ്റോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ലോ ഫ്ലെയിമിലായിട്ട്. കണ്ടോ, ഇത് വെന്ത് വരുന്ന ഒരു ടൈമാണ് നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുൾ ഫ്ലെയിമിൽ ഇട്ടുങ്ങാണ്ട് ഇത് വേവിച്ചെടുത്താൽ ഇതിൻ്റെ സൈഡൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടുങ്ങാണ്ട് തന്നെ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാ അൽഫാമൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു രൂപത്തിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് 2 സൈഡും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മുടെ സോസാണ് കേട്ടോ, ഉണ്ടാക്കി വെച്ചിട്ടുള്ള സോസ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലായിടത്തേക്കും ആവുന്ന വിധത്തിലൊന്ന് തേച്ച് കൊടുക്കുക. ഇനി സ്പൂൺ വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. ഇതുപോലെ ബ്രഷ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, സ്പൂൺ വെച്ചിട്ട് ചെയ്താലും മതി. ഞാൻ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് മറിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇവിടെ നമ്മുടെ മക്കൾക്കും അതുപോലെ തന്നെ ഇക്കാൻ്റെ അനിയനും ഒരുമൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സാധാരണ അൽഫാമിനേക്കാൾ കൂടുതൽ ടേസ്റ്റാണ് ഇതിന് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ സോസ് ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ചാൽ നല്ല എരിവായിട്ടോ. ഞാൻ 4 സ്പൂണോളം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തല്ലോ, അതുകൊണ്ട് തന്നെ നല്ല എരിവായിരുന്നു. അപ്പോൾ നിങ്ങൾ ചില്ലി ഫ്ലേക്സൊക്കെ നല്ല എരിവുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ ആ എരിവാണെച്ചെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം ടൊമാറ്റോ സോസൊക്കെ വരുമ്പോൾ ആ എരിവിനൊരു നല്ല പുളിപ്പും എരിവും എല്ലാം കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്ക് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് മതി കേട്ടോ. അപ്പം ഒരുപാട് ടൈം വെക്കേണ്ട, ഒരു 5 മിനിറ്റ് മതിയാവും. കണ്ടോ, അപ്പം നമ്മുടെ പെരി പെരി അൽഫാം റെഡി ആയിട്ടോ. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, നല്ല സോസൊക്കെ ഇതിൻ്റെ മുകളിൽ വരുമ്പോൾ കണ്ടോ, കാണാനൊരു ഭംഗിയാണ്. അപ്പം നമ്മുടെ അൽഫാം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് ആ ഗ്രില്ല് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് കിട്ടാനായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഞാനിവിടെ ചാർക്കോൾ ഇങ്ങനെ ഗ്യാസിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടൊന്ന് കനലായി വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഇത് അതുപോലെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ മാത്രം മതി, അല്ലാതെ തന്നെ ടേസ്റ്റാണ്. നമ്മൾ ഗ്രില്ല് ചെയ്യണ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ ചാർക്കോൾ ഒരു ചെറിയ പാത്രത്തിലാക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇതുപോലെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞു പാത്രത്തിലാക്കി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നാണ് മൂടി വെക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഗ്രില്ല് ചെയ്യണ ആ ഒരു ടേസ്റ്റ് നമുക്ക് ഇതിന് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണിത്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, നമ്മുടെ അൽഫാം റെഡിയായി ഇതാ കഴിക്കാനായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മളിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചെറുനാരങ്ങയും സവാളയും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ കുറച്ച് കുബൂസ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ മയോണൈസ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പൊന്നൂസിനും അതുപോലെ തന്നെ അനുവിനും വലിയ മോനും അതുപോലെ ഇക്കാൻ്റെ അനിയനിക്കും എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയായിട്ടുള്ള പെരി പെരി അൽഫാമാണ് കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ഒരു ടേസ്റ്റ് നമുക്കിത് വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരെ ബൈ.